അങ്ങനെ സ്വാഭാവികമായ മാറ്റമായിട്ടാണോ നിങ്ങൾ അതിനെ കാണുന്നത്? ശ്രീ എ സമ്പത്ത്, ഇന്ത്യ മുന്നണിയുടെ ഭാഗം എന്ന നിലയ്ക്ക് ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ടതുണ്ട്, അങ്ങനെ വരുമ്പോൾ എന്തിനാണ് കേരളത്തിൽ വന്ന് മത്സരിക്കുന്നതെന്ന ചോദ്യമാണല്ലോ നിങ്ങൾ ആവർത്തിച്ചിരുന്നത്. ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് മത്സരിക്കുന്നു, അമേഠിയല്ല, റായ് ബറേലിയാണ് എന്ന് മാത്രം. അപ്പോൾ അതിനെ എങ്ങനെ കാണുന്നു? ഇതിപ്പോ 8 ഘട്ടമുള്ള നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ചർച്ച നടക്കുന്നത്. അപ്പോൾ ഈ ചർച്ചയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് 38,000-ലധികം, ഏതാണ്ട് 39,000-ലധികം, 39,000-ത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഞാൻ 55,000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ട മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി, അതിൻ്റെ നേതാവിനെ ഞാൻ വ്യക്തിപരമായി എന്തെങ്കിലും ഒരു പരാമർശവും വിമർശനവും നടത്താനല്ല ഞാൻ ഈ വേള ഉപയോഗിക്കുന്നത്. ആര് എവിടെ മത്സരിച്ചിരുന്നാലും നമ്മുടെ രാഷ്ട്രത്തിലെ പരമപ്രധാനമായ ജനകീയ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി ഒരു വിധത്തിലുള്ള സംവാദങ്ങളും പ്രസംഗങ്ങളും പ്രചരണങ്ങളും മാറാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവിടെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ് എന്ന നിലയിൽ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എങ്കിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ് എന്ന നിലയിലാണെങ്കിൽ അതൊരു മാതൃകാപരമായി ഒരു സ്ട്രെയിറ്റായിട്ടുള്ള കുറച്ചുകൂടി, ഇപ്പോൾ നിങ്ങളുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ പോയിൻ്റ് ബ്ലാങ്ക് എന്നൊക്കെ പറയുമല്ലോ, സ്മൃതിയൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയിൽ പറഞ്ഞാലേ, അത്തരത്തിലൊരു പോരാട്ടത്തിലേക്ക് വരുന്നതിന് പകരം മുമ്പ് ചില ചർച്ചകളിൽ നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗം, ഇപ്പോൾ ഹരിദാസേട്ടനെ പോലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരും അത്തരത്തിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരും ബിച്ചിങ് അമേതി ആൻഡ് റീച്ചിങ് വയനാട് എന്നൊക്കെ പറയുന്നത് പോലുള്ള പദപ്രയോഗങ്ങളിലേക്കൊക്കെ എത്തുന്നത്, ഞാൻ ആക്ഷേപഹാസ്യത്തിനൊന്നുമല്ല ഞാനീ പറഞ്ഞത്. വിഷയങ്ങൾ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രധാനപ്പെട്ടതാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന പാർലമെൻ്റ് തെരഞ്ഞെടുപ്പാണ്. രണ്ടാമത്തെ കാര്യം, ലോകത്തിൽ തന്നെ ഇതുപോലെ ഹൗസ് ഓഫ് ദ പീപ്പിളായി ഒരു പാർലമെൻറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങളെയും ഏറ്റവും കൂടുതൽ ഇലക്ടറേറ്റിനെയും പ്രതിനിധാനം ചെയ്യുന്ന എം പിമാർ നമ്മുടെ ലോക്സഭയിലല്ലാതെ മറ്റൊരിടത്തും ഇല്ല. മൂന്നാമത്തെ കാര്യം, ലോകത്തിൽ ഇന്ന് ഇന്ത്യയുടെ കണക്കനുസരിച്ച് തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാഷ്ട്രത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലും ലോകത്തിലെ തന്നെ വിവിധ പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളിലും വിവിധ ഘട്ടങ്ങളായി 8 ഘട്ടങ്ങളായി ഒരു 2-2.5 മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്നതായിട്ടുള്ള ഒരു 3 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായി ഇത് മാറുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങളാണ് നമ്മളെ ചൂഴ്ന്നു നിൽക്കുന്നത്. കാരണം ഇന്ത്യയുടെ ഭരണഘടന തന്നെ അട്ടിമറിക്കപ്പെടുന്ന നിലയിലേക്ക് ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ എല്ലാ കരങ്ങളെയും ദുരുപയോഗം ചെയ്യുകയാണ്. 2, ഭരണഘടനാ സ്ഥാപനങ്ങളെ തന്നെ പൂർണ്ണമായി അട്ടിമറിക്കുകയാണ്. ഗോയൽ എന്തുകൊണ്ട് രാജിവെച്ചു എന്നുള്ളതിന് ഇപ്പോഴും നമ്മുടേതായിട്ടുള്ള ഒരു വിവരവും ആർക്കും വന്നിട്ടില്ല, ഞങ്ങൾക്കോ താങ്കൾ ഉൾപ്പെടെ ഉള്ളവർക്കോ. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് പൊടുന്നതിന് 2 പേരെ നിയമിക്കുന്നതിന് പുതിയ നിയമനിർമ്മാണം വന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇലക്ട്രൽ ബോണ്ടുകൾ എന്നുള്ള നിലയിലേക്ക് വ്യവസ്ഥാപിതമാകുന്ന നിലയിലേക്ക് അഴിമതി അങ്ങനെ സ്ഥാപനവൽക്കരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെ സംബന്ധിച്ച്, ഇപ്പോഴും അതിനെ ന്യായീകരിക്കാൻ പ്രധാനമന്ത്രി അടക്കം നടത്തുന്നതായ ശ്രമങ്ങളെ സംബന്ധിച്ച്, ഇന്ത്യയിൽ നമ്മൾ ഈ ചർച്ച നടക്കുന്ന സമയത്തും ഇന്ത്യയിൽ ചില സംസ്ഥാനങ്ങൾ കത്തി എരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. സ്ത്രീകൾ ഈ വിഷയങ്ങളൊക്കെ എത്ര ശക്തമായി അവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നതിനെ പോരാട്ടത്തിൽ നിന്നും പിന്മാറിയോ എന്നുള്ളതാണ് ചോദ്യം. ഇത്രയും വിഷയങ്ങളുണ്ട്, ഈ കാര്യങ്ങൾ ഈ രാജ്യത്താകെ തന്നെ പറഞ്ഞു നടക്കുകയാണല്ലോ കോൺഗ്രസ് നേതാക്കളും ഇന്ത്യ മുന്നണിയും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളും. അപ്പോൾ അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ബോധ്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് അമേഠി വിടണം? അമേധി ഇവിടെ ഞാൻ സി പി ഐ എമ്മിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിൽ നിന്ന്, കേരളത്തിൽ ഇന്ത്യ മുന്നണി ഇല്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നു. മാത്രമല്ല കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മറ്റു ചില സംസ്ഥാനങ്ങളിലും അത്തരത്തിൽ ഇന്ത്യ മുന്നണി എന്നുള്ള നിലയിൽ പ്രാദേശികമായ പല വിഷയങ്ങൾ കൊണ്ട് അങ്ങനെ രൂപീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ഞങ്ങൾക്ക് മാത്രമല്ല എൻ ഡി എക്കും കഴിഞ്ഞിട്ടില്ല, ഒഡീഷയിൽ കഴിഞ്ഞിട്ടില്ല, ഇപ്പുറത്ത് തമിഴ്നാട്ടിൽ കഴിഞ്ഞിട്ടില്ല, പഞ്ചാബിൽ കഴിഞ്ഞിട്ടില്ല. നേരിട്ടുള്ള മറുപടി, അമേഠി വിട്ട് റായ്ബറേലിയിൽ പോയതിൽ തെറ്റില്ല എന്നാണോ സി പി എം കാണുന്നത്?
അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എന്നുള്ള നിലയിൽ വയനാട്ടിൽ ശ്രീ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരരുതായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. റായ്ബറേലി അത് മറ്റൊരു വിഷയം, അത് മറ്റൊരു വിഷയം. ഒരു തറവാട്ട് വകയാണ് ഒരു പാർലമെന്റ് മണ്ഡലം എന്നൊന്നും അല്ല. ഞാനീ പറഞ്ഞത് സ്മൃതി, തറവാട്ട് വകയാണ് നമ്മൾ ഏതെങ്കിലും പാർലമെന്റ് മണ്ഡലം എന്ന് ആരെങ്കിലും ധരിക്കുന്നു, അതാണ് ചർച്ചയെങ്കിൽ എനിക്ക് അതിനോട് യോജിപ്പില്ല. ഒരു പാർലമെന്റ് മണ്ഡലവും ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ കുത്തകയാണ് എന്നുള്ള നിലയിൽ കരുതേണ്ട, ഒരു പാർട്ടിയുടെ കുത്തകയാണെന്നും വിചാരിക്കേണ്ട. കാരണം റായ്ബറേലിയിൽ തന്നെയാണ് 1977 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർവശക്തയായ ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യ എന്നാൽ ഇന്ദിരയാണ്, ഇന്ദിര എന്നാൽ ഇന്ത്യയാണ് എന്ന മുദ്രാവാക്യം ഹരിദാസ് ചേട്ടനൊക്കെ നന്നായി ഓർമ്മയുണ്ടാവും. ഇന്ന് മോദിയെ എങ്ങനെയാണോ പ്രകീർത്തിച്ച് വലുതായി ഊതി ഉറപ്പിച്ച് നിർത്തിയിരിക്കുന്നത്, അതുപോലെ ആ മുദ്രാവാക്യം വിളിക്കുന്ന കാലത്താണ് റായ്ബറേലിയിൽ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടത് രാജ്നാരായണനോട്, ഓർമ്മയില്ലേ? പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് അവര് ചിക്കമഗളൂരിൽ വന്ന് അങ്ങനെ കർണാടകത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സ്ഥിതി പിന്നീടുണ്ടായി. അപ്പൊ അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഇനി കോൺഗ്രസിന്റെ വക്താക്കളോ കോൺഗ്രസിന്റെ നേതാക്കളോ ഞങ്ങൾക്ക് വൈകാരികമായ അടുപ്പമുള്ളത്, ഞാൻ അതിന് വൈകാരികമായ വിഷയങ്ങളൊന്നും അല്ല ഇവിടെ കാണ്. അതെ അതെ, ആന്ധ്രയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇത് പറഞ്ഞത്, ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുണ്ടായ കാര്യം എന്നത്, ഈ നമ്മുടെ ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ തറവാട്ട് വകയാണ് എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ കുത്തകയാണ് എന്നുള്ള നിലയിലോ ഉള്ളതല്ല. ഇവിടെ അങ്ങനെ ഒരു തോന്നൽ ജനകീയ വിഷയങ്ങളെ നേരിടുന്നത് സംബന്ധിച്ച് ശരി ചൂണ്ടിക്കാട്ടുന്നു. കോൺഗ്രസ് ആ രൂപത്തിൽ കൂടി ഒരു ന്യായീകരണം അതിൽ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. Debate with Smriti Parithikkad.